ഞാൻ 4 വർഷമായിട്ട് എനിക്ക് ശ്വാസം മുട്ടലായിട്ട് നിന്ന് തിരിയാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. 10 അടി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. ഞാൻ ഈ ലൈഫ് കെയർ ഇവിടെ വരികയും മരുന്ന് കഴിക്കുകയും അതുപോലെ തന്നെ ഒരു ഇഞ്ചക്ഷൻ എടുത്തു. 1 വർഷത്തേനുള്ള ഗുണമുണ്ട് അതുകൊണ്ടെന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് വളരെയധികം ഗുണം എനിക്കുണ്ട്. അതുപോലെ ഞാൻ 10-30 വർഷം പുക വലിച്ചു. അതിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ എനിക്ക് കഫക്കെട്ട് കയറി എനിക്ക് ശ്വാസകോശത്തിന് ഇങ്ങനെ ശ്വാസം മുട്ടൽ കൂടുതലായിട്ട് അനുഭവപ്പെട്ടത്. ഇനി മേലിൽ പുക വലിക്കുന്നവരൂടെ ശ്രദ്ധിക്കുക. ഇനി പുകവലി കർശനമായിട്ടും നിർത്തുക. നിങ്ങൾ ചികിത്സ തേടുക. ഇത് നല്ലൊരു ചികിത്സയാണ് എനിക്ക് ഇവിടുന്ന് കിട്ടിയത്. ഞാനത് പലരോടും പറഞ്ഞിട്ടുണ്ട്. ശ്വാസം മുട്ടൽ അനുഭവിക്കുന്നവർ വീട് വലി സർവ്വതും നിർത്തിയിട്ട് ഇവിടെ വന്ന് ഈ ഡോക്ടറിനെ കാണുക. നിങ്ങൾ ഇതൊരു പബ്ലിസിറ്റിക്ക് വേണ്ടി അല്ല, എങ്കിലും രോഗം വരുന്നവർക്ക് ചികിത്സിക്കാൻ വേണ്ടിയാണ് ഞാനിത് പറയുന്നത്. ഇൻഹേലർ മരുന്നും എടുത്തായിരുന്നു സുരേന്ദ്രൻ? ഇൻഹേലറും എടുത്തായിരുന്നു. ഒത്തിരി ആൾക്കാർക്ക് ഭയങ്കര പേടിയുണ്ട്, ഇൻഹേലർ എടുത്തു കഴിഞ്ഞാൽ അത് തുടർച്ചയായിട്ട് എടുക്കേണ്ടി വരുമോ, അതിന് സൈഡ് എഫക്റ്റ് ഉണ്ടാകുമോ എന്നൊക്കെ. ഇല്ല, ഇതുവരെ എനിക്ക് സൈഡ് എഫക്റ്റ് ഒന്നും വന്നിട്ടില്ല. അത് നല്ല സാധനം ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മേടിച്ച് വലിച്ചാൽ ഒരു കുഴപ്പമില്ല. അത് സ്ഥിരമായിട്ട് അസുഖം മാറിക്കഴിഞ്ഞാൽ വലിക്കേണ്ട കാര്യമില്ല. അതെ, ഇൻഹേലർ മരുന്നിൽ നമ്മൾ കഴിക്കുന്ന ഗുളികയെ അപേക്ഷിച്ച് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഡോസും അളവും കുറവാണ്. അതുകൂടാതെ അതിനകത്ത് ഉള്ള മരുന്ന് പറഞ്ഞാൽ ടോപ്പിക്കൽ ആപ്ലിക്കേഷൻ എന്ന് പറയും. നമ്മൾ ഒരു മുറിവിൽ ഓയിൻമെൻറ്റ് പുരട്ടുന്ന പോലെയേ ഉള്ളൂ. അത് ശ്വാസകോശത്തിനുള്ളിൽ മാത്രമേ ചെല്ലുന്നുള്ളൂ, ഒരിക്കലും അത് ബ്ലഡിലോട്ട് കയറുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഒരു പാരസ്റ്റമോൾ ഗുളികയിൽ 500 മില്ലിഗ്രാം ഉണ്ടെങ്കിൽ ഈ ഇൻഹേലർ വലിക്കുന്ന മരുന്നിൽ വെറും 400 മൈക്രോഗ്രാം മാത്രമാണ്. അതിൻ്റെ ബോട്ടിലിൽ നോക്കിയെന്നാൽ അറിയാം, MCG എന്ന് പറയും. അത് 0.5 മില്ലിഗ്രാമിനേക്കാൾ താഴെയാണ് അതിൻ്റെ ഡോസ്. പക്ഷേ ഒറ്റ കാര്യമുണ്ട്, ഈ ഇൻഹേലർ മരുന്ന് ഉപയോഗിക്കുന്ന രീതി വളരെ പ്രോപ്പറായിരിക്കണം. അത് 2 ടൈപ്പ് ഇൻഹേലറുണ്ട്. ഡ്രൈ പൗഡർ ഇൻഹേലർ എന്ന് പറയുന്ന ഈ ഗുളികയിട്ട് വലിക്കുന്ന ടൈപ്പുണ്ട്. അതല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ MDI മീറ്റർ ഡോസ് ഇൻഹേലർ എന്ന് പറയുന്നത് നമുക്ക് ഞെക്കിയിട്ട് സ്പ്രേ ആയിട്ട്, അത് നമ്മൾ സ്പേസർ എന്ന് പറയുന്ന സാധനം വെച്ച് തന്നെ ഉപയോഗിക്കണം. അപ്പോൾ അത് ഡോക്ടർ കൃത്യമായിട്ട് പറഞ്ഞു തരും. കഴിയുമെങ്കിൽ ഒരു പൾമണോളജിസ്റ്റിനെ തന്നെ കണ്ട് കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വഴി നമുക്കിത് പൂർണ്ണമായിട്ടും തന്നെ മാറ്റാം. ഇപ്പോൾ പുകവലി കൊണ്ട് വന്നിരിക്കുന്നത് ഒരു നല്ല ഡാമേജ് തന്നെയാണ് ശ്വാസകോശത്തിന്. പക്ഷേ നമുക്ക് പിന്നെയും കഫക്കെട്ട് ഉണ്ടാകാതിരിക്കാനായിട്ട് ഈ ഫ്ലൂ വാക്സിനും അതുപോലെ ഇൻഹേലറും കൃത്യമായിട്ട് എടുക്കുകയും അതിൻ്റെ ഒരു സ്പെഷ്യലിസ്റ്റ് ട്രീറ്റ്മെൻറ്റ് തന്നെ എടുക്കുകയും ചെയ്യുന്നത് വഴി ഇതിന് നല്ല റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ് സുരേന്ദ്രേട്ടൻ പറയുന്നത്. സുരേന്ദ്രേട്ടൻ കണ്ണിമല സ്വദേശിയാണ്, 62 വയസ്സുണ്ട്. ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാം. അപ്പോൾ ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ മെസ്സേജ് ആയിട്ട് അയക്കാവുന്നതാണ്. ചേച്ചിയും കൂടെയുണ്ട്. അപ്പോൾ പുകവലി എന്ന് പറയുന്ന സംഗതി പൂർണ്ണമായിട്ടും നിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ടും പറയാനുള്ളത്. ഞാൻ പറഞ്ഞത് 100% സത്യമാണ് പറഞ്ഞത്. എനിക്കത് വേറെ മറ്റു ഇതിനൊന്നുമല്ല ഞാൻ പറഞ്ഞത്. അപ്പോൾ പുകവലി നിർത്താനായിട്ടുള്ള മാർഗ്ഗങ്ങളും ഡോക്ടർ ബിബിൻ ജോസ് സ്മോക്കിംഗ് സെസേഷൻ എന്ന് പറഞ്ഞ് യൂട്യൂബിലോ ഫേസ്ബുക്കിലോ സെർച്ച് ചെയ്തെന്നാൽ അതിൻ്റെ വീഡിയോ കിട്ടുന്നതാണ്. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്യുന്നാൽ ഉറപ്പായിട്ടും ഏതൊരാൾക്കും പുകവലി നിർത്താനായിട്ട് പറ്റും. ആവശ്യമെങ്കിൽ അതിനുള്ള മരുന്ന് നമുക്ക് കൊടുക്കാവുന്നതാണ് സ്മോക്കിംഗ് സെസേഷൻ. ഞാൻ 10-35 വർഷം പുക വലിച്ചുകൊണ്ടിരുന്ന ആളാണ്. പല പ്രാവശ്യം നിർത്താൻ നോക്കിയിട്ട് നടന്നില്ല. പിന്നെ ഒരു ദിവസം കട്ടായം നിർത്തി. അത് പിന്നെ ഇപ്പം വലിക്കാൻ തോന്നിയിട്ടില്ല. ഇപ്പം എനിക്ക് അതിൻ്റെ മണം പോലും അടിക്കത്തില്ല. പുകവലിക്കാർ ഒരു 50 അടി അകലത്ത് വന്നാൽ എനിക്ക് പുകവലിക്കാരെ കണ്ടാൽ അറിയാം, തിരിച്ചറിയാൻ പറ്റും. സ്മെല്ല് കൊണ്ട് എനിക്ക് മനസ്സിലാകും ഇന്നയാൾ പുകവലിക്കുന്ന ആളാണ്. സുരേന്ദ്രേട്ടൻ ഇപ്പം ജോലിക്ക് പോകുന്നുണ്ടോ? ഇപ്പം ജോലിക്ക് പോകാൻ തുടങ്ങിയില്ല, ഇനിയിപ്പം ജോലിക്ക് പോകാൻ തുടങ്ങണം. എന്തായിരുന്നു ചെയ്യുന്നത്? എനിക്ക് മേസ്തിരിപ്പണിയായിരുന്നു. ഇനിയിപ്പോൾ മേസ്തിരിപ്പണിക്ക് ഇപ്പോൾ ഉടനെ പറ്റിയല്ല, പൂർണ്ണമായിട്ടും പോയി കഴിഞ്ഞാൽ പറ്റുവാണെങ്കിൽ വെയിറ്റൊക്കെ എടുക്കാൻ ചില ബുദ്ധിമുട്ടേ ഉള്ളൂ. അതുകൂടെ കുറഞ്ഞിട്ട് മേസ്തിരിപ്പണിക്ക് പോയി. ഇപ്പം ചെറിയ ടാപ്പിംഗ് പണി അല്ല, മറ്റേ എനിക്ക് മോട്ടറിൻ്റെ പരിപാടിയുണ്ട്, വയറിംഗ് ഉണ്ട്, പ്ലംബിംഗ്, മറ്റേ ഒത്തിരി പരിപാടികൾ അറിയാം. കണ്ണിമല എന്ന് പറയുമ്പോൾ പത്തനംതിട്ട ജില്ലയാണ്? അല്ലല്ല, ഇത് നമ്മുടെ മുണ്ടക്കയം തന്നെ. മുണ്ടക്കയാണ് 15-ാം വാർഡ്. ശരി, അടുത്ത് തന്നെയാണ്. ഓക്കെ ചേച്ചി, ഒത്തിരി സന്തോഷം. താങ്ക് യു.